ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ചാർജറുകൾ ഉപയോഗിക്കുന്നവരാണ്. ഇതുപോലത്തെ ഓരോ ചാർജറുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ നല്ല രീതിയിൽ നല്ല ഉപയോഗിക്കാറ്, നമ്മൾ തോന്നിയ പോലെയൊക്കെയാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചാർജറുകളൊക്കെ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ഇവർ ഈ തറ്റത്തിൽ നിന്നൊക്കെ ഇവിടെ നിന്ന് വിട്ടുപോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഇത് കംപ്ലൈന്റ് ആവുന്നത്. ഇതുപോലെ ഈ ചാർജർ കംപ്ലൈന്റ് ആവുന്നത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. മൈ നെയിം ഈസ് ജെറ്റിൻ ജോസ്. വെൽക്കം ടു മൈ വീഡിയോ ബ്ലോഗ്. നിങ്ങൾ അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇതിനാകെ ചെലവ് വരുന്ന നമുക്ക് ആകെ ഒരു ബബിൾഗം മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ നമുക്ക് അതിലുള്ള ചാർജറും ഈ രണ്ട് സാധനം മാത്രം മതി ഇതിനു വേണ്ടി ചെലവ്. വേറെ ഒന്നും തന്നെ നിങ്ങൾ വാങ്ങേണ്ടതില്ല. അപ്പൊ ചെറിയ ട്രിക്കാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം എൻ്റെ ചാർജർ ഇവിടുന്ന് പൊട്ടാറൊക്കെ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ നല്ല ഇതിൽ യൂസ് ചെയ്തില്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ പൊട്ടിപ്പോരാനൊക്കെ ആയിട്ട് സാധ്യത കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനാകെ ചെലവ് വരുന്നത് ബബിൾക്ക് വാങ്ങുക മാത്രമാണ്, വേറെ ഒന്നുമില്ല. നമ്മളിവിടെ ബബിൾക്ക് ഇവിടെ ഒട്ടിച്ച് വെക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ അപ്പുറത്തെ സൈഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ ഒട്ടിച്ചതാണ്. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെ മടക്കിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ബബിൾക്ക് ആ വയറുമ്പോൾ ഫുൾ ഒട്ടിച്ച് പിടിപ്പിച്ച് വെച്ചേക്കാണ്. അപ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇപ്പുറത്തെ സൈഡും ഇതുപോലെ ഒട്ടിക്കാം. അപ്പോൾ ഇതിനാകെ ആവശ്യമുള്ളത് ഒരു ബബിൾക്ക് മാത്രമാണ്. അപ്പോൾ ഞാൻ ബബിൾക്ക് നിങ്ങൾക്ക് ഏതുവേണം എടുക്കാം. അത് ഇതുപോലെ നമ്മളിവിടെ ഒട്ടിച്ച് വയ്ക്കുന്നു. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് ആവണം ഇതിൽ ഒന്ന് ഒട്ടിച്ച് വയ്ക്കുക. ഈ വയർമീൻ പിന്നെ ഇതിൻ്റെ മേലെയും കുറച്ച് നായാൽ നല്ലതാണ്. കാരണം ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇതിന് മേലും കുറച്ച് ആക്കുന്നത്. അതിനെ തിരിപ്പിച്ചായിട്ട് അടിക്ക് വരെ ഒന്ന് കൊണ്ടുവരിക, കുറച്ച് അടിക്ക് കൊണ്ടുവരാം. ഇത് ഉണങ്ങാനായിട്ട് ചിലപ്പോൾ 1-2 ദിവസങ്ങൾ എടുത്തേക്കാം. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും നല്ലപോലെ ഉണങ്ങാനായിട്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്. നിങ്ങൾ സാവധാനം നല്ലൊരു ഷേപ്പ് ആക്കിയിട്ട് എടുക്കുക. നല്ല ഭംഗിയിലൊക്കെ നിങ്ങൾ നല്ല ഷേപ്പ് ആക്കണമെങ്കിൽ നല്ല കാണാനും ഭംഗി ഉണ്ടാവും, നല്ല ഇതിൽ ഇതിരിക്കുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറൊന്നും തന്നെ കംപ്ലൈന്റ് ആവില്ല. നിങ്ങൾ വയറ് കംപ്ലൈന്റ് അടിയിട്ട് കാര്യമില്ല. കംപ്ലൈന്റ് കുറച്ചൊന്ന് പൊട്ടി തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാം. ഇത് ഉണങ്ങാനായിട്ട് 2-3 ദിവസം പിടിക്കും ചിലപ്പോൾ. അപ്പോൾ അതിനൊക്കെ കൂടുതൽ ദിവസം പിടിക്കും. അപ്പോൾ നിങ്ങൾ അത്ര വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ നല്ല രീതിയിൽ ഉപയോഗിക്കാണ്ടിരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ.